വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് 2 ബോക്സ് അൺബോക്സ് ചെയ്യാനുണ്ട്. സോ ഇന്ന് നമ്മൾ ചെയ്യാവുന്നത് പോക്കോ M3 അല്ല, Mi10i ആണ്. സോ Mi10iയുടെ ഫസ്റ്റ് ഇംപ്രഷൻ ആൻഡ് അൺബോക്സിങ് എക്സ്പീരിയൻസ് ആണ് നിങ്ങളുടെയായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ Mi10i 5G 108 മെഗാ പിക്സലിൻ്റെ ഫോണാണ്. സോ അൺബോക്സിങ്. ടടാ! സ്നാപ്ഡ്രാഗൺ 750G 5G പ്രൊസസ്സറാണ് വരുന്നത്. 120 Hz റിഫ്രഷ് റേറ്റുള്ള അഡാപ്റ്റീവ് ഡിസ്പ്ലേ ആണ്. അതുപോലെ തന്നെ 4 ക്യാമറ ആണ്. സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഗ്ലാസ് ബിൽഡാണ് പുറകിൽ. ബോക്സിൽ ചാർജർ ആൻഡ് കേബിൾ മാത്രമേ വരുന്നുള്ളൂ. 6GB 128 മോഡലാണ്. 3 വേരിയൻറ്റിൽ അവൈലബിൾ ആണ്. 22,000 സ്റ്റാർട്ടിങ്. ഫ്രണ്ട് സെൽഫി ക്യാമറ 16 മെഗാ പിക്സലിൻ്റെ ആണ് വരുന്നത്. MIUI ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് 12 ആണ് വരുന്നത്. സോ ഫുൾ സെറ്റപ്പ് കഴിഞ്ഞു. കുറച്ച് വീഡിയോ ഫോട്ടോ സാമ്പിൾസ് നോക്കാം. വീഡിയോ സാമ്പിൾ ഒരു സിനിമാറ്റിക് മോഡിലാണ് എടുത്തത്. 4K കണ്ടൻസ് നമുക്ക് ഷൂട്ട് ചെയ്യാം. സോ സൂപ്പർ ക്വാളിറ്റിയാണ്. എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കളർ ആൻഡ് സാച്ചുറേഷൻ, സ്റ്റെബിലിറ്റി. നമ്മളൊരു ചെറിയ യൂട്യൂബ് ചാനൽ, അതിലേക്കുള്ള ഒരു വീഡിയോ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് ഫോട്ടോ സാമ്പിൾസ് നോക്കാം. 108 മെഗാ പിക്സലിൻ്റെ ക്യാമറയിൽ എടുത്ത ഫോട്ടോസാണ്, സാമ്പിൾ ഫോട്ടോസാണിത്. അപ്പോൾ നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പിക്ചേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. സൂം ചെയ്യുമ്പോഴും നല്ലൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നല്ല കളർ റീപ്രൊഡക്ഷൻ. 33 വാട്ട് ഫാസ്റ്റ് ചാർജറാണ്. 4820 mAh ബാറ്ററി കപ്പാസിറ്റിയാണ്. ദിസ് ഈസ് ദ ഫസ്റ്റ് ഇംപ്രഷൻ. താങ്ക് യു ഫോർ വാച്ചിങ്.